പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തും. രണ്ടാം പാദവാർഷിക പരീക്ഷ അല്ലെങ്കിൽ ക്രിസ്മസ് എക്സാം വരികയാണ്. അപ്പോൾ ഈ വർഷത്തെ ക്രിസ്മസ് എക്സാം നമുക്കൊന്ന് എളുപ്പമാകുന്നതിന് വേണ്ടിയിട്ട് മുൻ വർഷത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ 2017-18 എന്നാണ് വർഷത്തെ സെക്കൻഡ് ടെർമിനൽ ഇവാലുവേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഉള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഇത് അയച്ചു കൊടുക്കാൻ ശ്രമിക്കണം. പിന്നെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ പുതിയ പാറ്റേണിൽ എന്താണ് 6 ചോദ്യങ്ങൾ തന്നിട്ട് 5 എണ്ണം എഴുതാനുണ്ടാവുക. പക്ഷെ ഇതിലും 6 പ്രവർത്തനങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്. പക്ഷെ നമ്മളെ പുതിയ പാറ്റേൺ അനുസരിച്ച് ഒന്നാമത്തെ ചോദ്യം നിർബന്ധമായി ഉത്തരം എഴുതുക എന്നുള്ളതായിരുന്നു. ഇതിൽ അങ്ങനെ പറയുന്നില്ല, ആകെ 6 പ്രവർത്തനം, അതിൽ ഏറ്റവും നന്നായി അറിയുന്ന 5 എണ്ണത്തിന് മാത്രം ഉത്തരം എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് എന്താണ് നോക്കാം. അട്ടെ, നമ്മളെ പുതിയ പാറ്റേൺ അനുസരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഒരു പാരഗ്രാഫ് തന്നിട്ട് കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനായിരിക്കും. ഇവിടെ ഒന്നാമത്തെ പ്രവർത്തനം എന്നുള്ളത് നോക്കൂ, അൽ മുദക്കിറ, ഒരു കുറിപ്പ് എഴുതാനാണ്. എന്താണ് അൽ യൗമുൽ ഈദ്, ഇന്ന് ഈദ് ദിവസമാണ്. സാറ സൽമാൻ മഅസുമലഹി ദാറൽ മുസന്നീൻ, സൽമാൻ തന്റെ കൂട്ടുകാരോടൊപ്പം വൃദ്ധസദനം സന്ദർശിച്ചു. വദഹബൂബിൽ മലാബിസ് വല്ലത്തേമ, ഫുഡും ഭക്ഷണവുമായിട്ട് അവർ പോയി. മസാ അൻ റജഉ ഇലൽ ബൈത്ത്, അങ്ങനെ വൈകിട്ട് അവർ വീട്ടിലേക്ക് മടങ്ങി. ഫറാദായി യുഅദ്ദ മുദക്കിറൻ അനി സിയാറ, അങ്ങനെ അദ്ദേഹം സിയാറത്തിനെ കുറിച്ച്, ആ വിസിറ്റിനെ കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാൻ തീരുമാനിച്ചു. നുസാഴ്ഭു, നമുക്ക് അവനെ സഹായിക്കാം എന്നാണ് ചോദ്യം. അപ്പൊ നിങ്ങളാണ് കുറിപ്പ് തയ്യാറാക്കേണ്ടത്, അതിന് വേണ്ട വാക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാദൽ അസർ, അസറിന് ശേഷം. സുറൂർ, സന്തോഷം. ഖമീസ്, ഷട്ട്. ആയത്ത, നൽകി. ഖല, ചെലവഴിച്ചു. ഫറിഹ, സന്തോഷിച്ചു. ഫറഹ, സന്തോഷം. അകൽന, ഞങ്ങൾ കഴിച്ചു. അല്ലൗഖാത്ത്, എന്താണ് സമയം. ഇല ബുയൂത്തിന, വീട്ടിലേക്ക്. അഹ്ല ദാറൽ മുസന്നീൻ, വൃദ്ധസദനത്തിലെ ആളുകൾ. റജായന, ഞങ്ങൾ മടങ്ങി. ഇത്രയും വാക്കുകളാണുള്ളത്. ഇത് വെച്ചാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. ഇവിടെ ഒരു മോഡൽ നിങ്ങൾക്ക് നൽകിയാണ്. ഇപ്പൊ തുടക്കം നോക്കൂ. സുർത്തു മഅസ്സുമല ദാറൽ മുസന്നീൻ, ഞങ്ങൾ കൂട്ടുകാരോടൊപ്പം വൃദ്ധസദനം സന്ദർശിച്ചു. എപ്പോ? സബാഹ യൗമുൽ ഈദ്, രാവിലെ അല്ലേ. ഇവിടെ സബാഹ്, രാവിലെ തന്നെ പോയിട്ടുണ്ടാവും. ദഹബുനാ ബിൽ മലാബിസ്, ഞങ്ങൾ വസ്ത്രം കൊണ്ടുപോയി. ഇവിടെ പോലെ തെളിമ എന്നും കൂടി ചേർക്കാം കേട്ടോ. ഇതെവിടെ പോലെ തെളിമ ഉണ്ടല്ലോ. പിന്നെ മിൽ വലാബിസ് മിസിൽ ഖമീസ് വ സാരി, അല്ലെ. സാരി അവിടെയുള്ളവർക്ക് വസ്ത്രവും ഷർട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും. ലി അഹ്ലി ദാറുൽ മുസന്നീൻ, അഹ്ലി ദാ വാക്കുപടി ഉണ്ട്. അപ്പോൾ ബുദ്ധസ്ഥാനത്തിലെ ആളുകൾക്ക് ഞങ്ങൾ ഇതെല്ലാം കൊണ്ടുപോയി. ഖലൈന മഅഹും വഖ്തൻ തവീലൻ മഅൽ ഫറഹി വസ്സുറൂർ, അല്ലെ. ഖലൈന മഅഹും, ഞങ്ങൾ അവരോടൊപ്പം ചെലവഴിച്ചു. വഖ്തൻ തവീലൻ, ധാരാളം സമയം. മഅൽ ഫറഹി വസ്സുറൂർ, സന്തോഷത്തോടെ. അപ്പൊ നമ്മൾ നിങ്ങളൊരു പാഠഭാഗത്തില് എന്താണ് ഹലാവത്തുൽ ഖറിയ അല്ലെങ്കിൽ റൂഹുൽ ഖറിയ എന്നൊക്കെ പറഞ്ഞ പാഠഭാഗം പഠിച്ചു. റൂഹുൽ ഖറിയ എന്നല്ല, ഈ മാ അജ്മൽ അൽ ഖറിയ എന്നുണ്ട്, അതിലുണ്ടല്ലോ ദഹബിന, ഞങ്ങൾ പോയി എന്നുള്ള ആ രൂപത്തിലുള്ളൊരു കുറിപ്പാണ് നിങ്ങളോട് തയ്യാറാക്കേണ്ടത്. ബഅദൽ അസ്ർ, അസറിന് ശേഷം. റജഇന ഇലാ ബുയൂത്തിന, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങി എന്ന. അപ്പൊ ഇതൊരു സിമ്പിളാണ്. ഇനി വേണമെങ്കിൽ ഇതിൽ അക്കലിനെ വെച്ച് ചേർക്കും. അക്കലിന മാഹും, ഞങ്ങൾ അവരോടൊപ്പം കഴിച്ചു എന്നൊക്കെ ചേർക്കാം കേട്ടോ. അപ്പൊ ഇതൊരു മോഡൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് അത് വികസിപ്പിച്ച് എഴുതുകയാണ് വേണ്ടത്. ഇനി രണ്ടാമത് ചോദ്യം എന്നുള്ളത് അനാസിറുൽ ലുഗ, നഖ്റഉൽ ഫഖ്റത്തെ താലിയ വ നഖ്താർ മിൻഹ ളമായിർ കമാ ഫിൽ മിസാൽ. താഴെയുള്ള പാരഗ്രാഫ് വായിച്ചിട്ട് അതിലെ ളമീറുകൾ എടുത്തെഴുതാനാണ്. നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ചതാണ് അല്ലെ. ളമീറുകൾ നമ്മൾ പാഠഭാഗത്തിൽ പഠിക്കുന്നത് ഹുവ, ഹിയ, അനാ, നഹൽ, അവ കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളതിൽ ആസിയ ദാരിസ മുംതാസ, ആസിയ ഒരു മിടുക്കിയായ വിദ്യാർത്ഥിയാണ്. ഹിയ ഫിസ് അഫിസ് ആദിസ്, അവൾ 6-ാം ക്ലാസ്സിലാണ്. അപ്പോൾ ഈ ഹിയ ഒരു ളമീറാണ്, അതിവിടെ കൊടുത്തിട്ടുണ്ട്. ഹിയ ദാരിസത്ത് മുംതാസ, അല്ലെ. അതുപോലെയുള്ള വാക്കുകൾ കണ്ടെത്തി നോക്കൂ. ഇവിടെ ഇസ്മുഹു ജാസിം, അവൻ്റെ പേര് ജാസിം എന്നാണ്. ഇതിൽ ഈ ഹു ഒരു ളമീറാണ് അല്ലേ. പക്ഷെ ളമീർ എന്താണ് മുത്തസിൽ എന്നാണ്,
പറയുന്നു അല്ലേ. അപ്പൊ ഇസ്മുഹു ജാസിം വേണമെങ്കിൽ ഇവിടെ എഴുതാം. പിന്നെ ഹുവ ഖതീബ് മിസ്കർ, അവൻ ഒരു നല്ല പ്രഭാഷകനാണ്. അപ്പൊ ഈ ഹുവ വന്നു ഹുവ ഖതീബൻ, അതും ഇവിടെ എടുത്തെഴുതണം. പിന്നെ നാല ദർജത്തിൽ ലൂല ഫി മുസാബഖത്തിൽ ഖുത്ബ ഫി മഹർജാനിൽ ഫനിൽ അറബി അൽ അറബി, അറബി കലോത്സവത്തിൽ അവന് എന്താണ് പ്രസംഗത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയതാണ്. യൗമൻ ഖാല ജാസിം ഫി ത്വാബൂരി സബാഹ്, ഒരു ദിവസം ജാസിം അസംബ്ലിയിൽ പറഞ്ഞു അൽ യൗം അന ദാഹിബൻ ഇലാ കാലിക്കൂത്ത് ലിൽ മുഷാറഖത്തി ഫിൽ മുസാബഖത്തി അലൽ മുസ്തബൽ മുഖാത്ത, ഞാൻ ജില്ലാ കലോത്സവത്തിന് പോവുകയാണെന്ന് പറഞ്ഞു. ഫഖാല നാദുൽ മദ്രസ, അപ്പൊ ഇവിടെ വരണമുണ്ട് അനദാഹിബ്, ഞാൻ പോവുകയാണ്. അപ്പൊ അനയും ഇവിടെ അതൊരു ലമീറാണ് അന അല്ലേ. ഇനി ഫഖാല നാദുൽ മദ്രസ, അങ്ങനെ അന്നേരം എച്ചൻ പറഞ്ഞു നഹ്നു നഫ്ഖറു ബിക യാ ജാസിം, ഞാൻ നിന്നിൽ അഭിമാനം കൊള്ളുന്നു. അപ്പൊ ഇവിടെ നഹ്നു നഫ്ഖറു, അതും ഇതിൽ നഹ്നുവും ലമീറാണ്, അത് നമ്മൾ താഴെ ഇവിടെ എടുത്തെഴുതണം. ഓക്കെ അല്ലേ. അപ്പോ നഹ്നു അന പിന്നെ ഹുവ ഇസ്മുഹുവിൽ ഹു, അത്രയും എടുത്തെഴുതുക. ഓക്കെ അല്ലേ. ഇനി അടുത്തത് നഖ്റൗ വ നുകമ്മിൽ കമാ ഫിൽ മിസാൽ, ഇപ്പൊ ധാരാളം ഉദാഹരണം നൽകിയിട്ടുണ്ട്, അതുപോലെ ബാക്കിയുള്ളതും കൂടി എഴുതാനാണ്. ഇവിടെ ഒരു ചിത്രമുണ്ട് അല്ലേ, ഇവിടെ ചിത്രത്തിന്റെ താഴെ എഴുതി വെച്ചിരിക്കുന്നു യാ ഷബാന ഷബാന ഉന്ദുരി ഇല സബൂറ, എന്ത് ചെയ്യണം നിങ്ങൾ, നീ ബോർഡിലേക്ക് നോക്കണം എന്നാ പറയുന്നത്. അപ്പൊ ഇവിടെ ഈ ഉന്ദുരി നമ്മൾ അമ്ര ഉണ്ടാക്കാൻ പഠിച്ചതാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ അല്ലേ, അതുപോലെ ബാക്കിയുള്ളതും കൂടി ചെയ്യാനാണ്. ഇവിടെ പോലീസുകാരൻ ഒരാളോട് എന്തോ പറയും, എന്താ പറയുന്നത്, ഹൂദ എന്ന് കൊടുത്തിട്ടുണ്ട് ഇവിടെ, ഹൂദ ഹെൽമെറ്റ്. അപ്പൊ ധരിക്കുക എന്നാണ്, ധരിക്കുക എന്നുള്ളതിന് വാക്കെന്താ, ലബിസ എൽബസു അല്ലെ. എൽബസുടെ അമ്ര എങ്ങനെയാ നമ്മൾ പഠിച്ചത്, ഇൽബസി അല്ല ഇൽബസ് എന്നല്ലേ, ഇൽബസി എന്ന് പറയുന്നത് പെൺകുട്ടിയോടാണ്. ഇവിടെ അതൊരു എന്താണ് ആളായതുകൊണ്ട്, ഒരു ബോയ് ആയതുകൊണ്ട് നമ്മൾ ഇൽബസ് അല്ലേ, ലബിസ എൽബസു ഇൽബസ്. ഇവിടെ ഇവിടെ ഈ കുട്ടിയോട് അമ്മ എന്തോ പറയുന്നു അല്ലേ, അപ്പോൾ കുട്ടിയെ വിളിക്കുകയാണ്. ഇപ്പൊ മകനായിരിക്കാം അല്ലേ, മകൻ എങ്ങനെ പറയാ, ഇബിൻ. അപ്പോൾ യാ ഇബിനു, യാ ഇബിനു ഇർഹം, നീ കരുണ കാണിക്കണം. ആരോട്, ഇത് പൂച്ചയാണ്, ഇർഹം അൽ ഖിത്ത അല്ലെങ്കിൽ ഇർഹം അൽ ഹയവാനാത്ത് എന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ അല്ലേ. അപ്പൊ അതാണ് അതിൽ ചെയ്യേണ്ടത്. ഇനി മന്ദുവുമാണ്, മന്ദു ഇത് ഒരു പദ്യമാണ്, ഈ പദ്യത്തിന് കുറച്ച് വാക്കുകൾ വിട്ടുപോയിട്ടുണ്ട്, അത് ഇവിടെ നൽകിയിട്ടുണ്ട്, ആ വാക്കുകൾ ഇവിടെ ചേർക്കുകയാണ് വേണ്ടത്. ഇവിടെ ഹബ് എന്ന് പറഞ്ഞാൽ വിത്ത്, ഷജറം ഫിൽ ഫല എന്നാണ് എന്താണ് അന്തരീക്ഷത്തിൽ മരം, റബ്ബ് എന്താണ് രക്ഷിതാവ്, ലില്ല് തണൽ, ഫിത്തുറ മണ്ണിൽ, ബനാത് പെൺകുട്ടികൾ, ഔലാദ് ആൺകുട്ടികൾ, ഉക്കിലൻ ഭക്ഷണം, അസ്മാർ പഴം, ഋഷ് ഋഷ് കൂട്. അപ്പൊ അത്രയാണുള്ളത്. എങ്ങനെ പറയാ, ഇന്നനി ഷത്തുലത്തും സഹീറ, ഞാനൊരു ചെറിയ ചെടിയാണ്, വഹദൻ അഹദു കബീറ, ഞാൻ ഒരു വലിയ ചെടിയായി മാറും. നമ്മളൊരു പദ്യം പഠിച്ചിട്ടില്ല, ഈ പദ്യം അതേ പാറ്റേണിലാണ് ഇതുള്ളത്. അപ്പൊ അതുപോലെ ഒരെണ്ണം തയ്യാറാക്കാനാണ്. നോക്കൂ, കുന്തു ഫിത്തു കുന്തു ഡാഷ് ഫിത്തുറാബി, ഞാൻ മണ്ണിൽ ആരായിരുന്നു, കുന്തു ഹബ്ബൻ അല്ലെ, ഞാനൊരു വിത്തായിരുന്നു എന്നാണ്. കുന്തു ഹബ്ബൻ ഫിത്തുറ വസഖ എന്നെ വസഖ നനച്ചു അസമ, ആകാശത്തിന്റെ ആരായിരിക്കും നനച്ചത്, രക്ഷിതാവ് അല്ലെ, അപ്പൊ റബ്ബ് എന്ന് വരും. ഓക്കെ. പിന്നെ കുന്തു ഹയ്യൻ, ഞാൻ എണീറ്റു, ഞാൻ ജീവനുള്ളതായി അല്ലേ, ഫിത്തുറ മണ്ണിൽ, കുംതു ഹയ്യൻ ഫിത്തുറ, ഞാൻ മണ്ണിൽ ജീവനുള്ളതായി. പിന്നെയോ സിർത്തു, ഞാനായിത്തീർന്നു, മരമായിത്തീർന്നു അല്ലേ, സിർത്തു ഷജറൻ ഫിൽ ഫല. ഇനി സിർത്തു ഡാഷ് ലിത്തുയൂർ, ഞാൻ പക്ഷികൾക്ക് എന്തായി, എന്താവുക, ഋഷല്ലേ, ആ ഋഷ്. അപ്പൊ സിർത്തു ഋഷൻ ലിൽ ലിത്തുയൂർ, പിന്നെ സിർത്തു ഡാഷ് ലിൽ ഗരീബ് അല്ലേ, അപരിചിതന് ഞാൻ തണലായി, തണൽ ലിൽ. ഓക്കെ. ഇനി ഹല്ലക്ക ഡാഷ് ഹൗലി, ഹല്ലക്ക എൻ്റെ ചുറ്റും കറങ്ങി, എൻ്റെ ചുറ്റും കറങ്ങി ആര്, നമുക്ക് ഔലാത്ത് എന്ന് വെക്കാം, കുട്ടികൾ അല്ലേ. പിന്നെ ഖന്നത്ത് ഡാഷ് തഹ്തി, എനിക്ക് താഴെ ഖന്നത്ത് പാട്ടുപാടി, ഖന്നത്ത് ഒരു മോന്നസാണ്,
അപ്പോൾ മോനസായ വാക്കായിരിക്കും. ഖന്നത്തിൽ ബന, പെൺകുട്ടികൾ പാട്ടുപാടി. പിന്നെ സിർത്തു, ഞാൻ ആയിരിൽ ജമി, എല്ലാവർക്കും എന്തായി ഭക്ഷണം, ഉക്കിൽ അല്ലേ. പിന്നെ ഹുൽവത്തൻ ഡാഷ് തൗമൻ, എപ്പോഴും മധുരമുള്ള പഴം അല്ലേ, അസ്മാറായി തീർന്നുകൊണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയാണത് പദ്യം നമ്മൾ പൂരിപ്പിക്കേണ്ടത്. മനസ്സിലായല്ലോ. ഇനി നാലാമത്തെ, ലഖിയ സാബിർ ഷായിറൻ അറബിയൻ ഫി ദൗൽ മിൻ ദൗലത്തി ഖത്തർ. നമ്മളെ സാബിർ ഖത്തർ എന്നുള്ളൊരു അറബി കവിയെ കണ്ടു. ഇസ്മുഹു യൂസഫ് സബാഹി, അദ്ദേഹത്തിൻ്റെ പേര് യൂസഫ് സബാഹി എന്നാണ്. ഫി ഹഫിലത്തിൻ ഉഖിദത് ബി മുനാസബത്തിൽ യൗമുൽ ആലമീൻ ലിൽ ലുഗത്തിൽ അറബിയ, ലോക അറബി ഭാഷ ദിനത്തെ പരിപാടിയിലൊക്കെ വന്നതാണ് അദ്ദേഹം. ഫതഅറഫ ബിഹി വജറാ ബൈനഹുമ ഹിവാർ, അദ്ദേഹത്തെ അവൻ പരിചയപ്പെട്ടു, അപ്പൊ അവർക്കിടയിൽ ഒരു ഹിവാർ നടന്നു. ഹിവാറിന്റെ കുറച്ച് വാക്കുകൾ ഇവിടെ ഉണ്ട്, ഇതാണ്. ഈ വാക്കുകളാണ് ഹിവാറിൽ നമ്മൾ ചേർക്കേണ്ടത്. നോക്ക്, അഗ്നൽ ലുഗാത്തിൽ ആലം, ലോകത്തെ ഭാഷകളിൽ ഏറ്റവും മികച്ചത്. അൽ മന്ദു കവിത, ലുഗത്തുൽ ഖുർആൻ, ഖുർആന്റെ ഭാഷ. നഅം അന ഉഹിബ്ബു കസീർ, അതേ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നു. അൽ യൗമുൽ ആലമീൻ ലുഗത്തുൽ അറബി, ലോക അറബി ഭാഷാ ദിനം സബാഹൻ രാവിലെ. അപ്പൊ ഈ വാക്കുകൾ നമ്മൾ ഇവിടെ ഉപയോഗിക്കണം. അപ്പൊ കണ്ട ഉടനെ നമുക്ക് സാബിർ എന്ത് പറഞ്ഞിട്ടുണ്ടാകും, അസ്സലാമു അലൈക്കും. അപ്പൊ ഷായിർ, വാലൈക്കും അസ്സലാം. മിൻ ഐനാൻസ്, നീ എവിടുന്നാന്ന് ചോദിക്കും. അപ്പൊ സാബിർ ഒരു സ്ഥലം പറയും അല്ലെ, മിൻ ഡാഷ് മിൻ മുഖാത്തായത്തി പാലക്കാട്, മിൻ മുഖാത്തായത്തി മലപ്പുറം, മിൻ മുഖാത്തായത്തി കണ്ണൂർ, അങ്ങനെ എഴുതുക. മുഖാത്ത ജില്ല. അപ്പൊ എന്താ, അപ്പൊ നിങ്ങൾ എവിടുന്നാന്ന് ചോദിച്ചു സാബിർ. ഷായിർ പറഞ്ഞു, നിൻ ദൗലത്തി ഖത്തർ, ഞാൻ ഖത്തറിൽ നിന്നാണ്. സാബിർ ചോദിച്ചു, മത്താ വസൽത്ത്, നിങ്ങൾ എപ്പോഴാണ് വന്നത്? അപ്പൊ ഷായിർ എപ്പോഴാ, രാവിലേനാണ് അല്ലേ, രാവിലെ എന്നുള്ളതിന് വാക്ക് ഏതാ നമ്മൾ സബാഹൻ എന്ന് കൊടുക്കാം. സബാഹൻ. പിന്നെ ഹൽ തുഹിബ്ബുൽ ലുഗത്തുൽ അറബിയ, നിനക്ക് അറബി ഭാഷ ഇഷ്ടമാണോ? സാബിർ അതെ ഇഷ്ടമാണ് എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അതിൽ നമ്മൾ ഏത് വാക്ക് ഉപയോഗിക്കും ഇവിടെ? നഅം അല്ലേ. നഅം അന ഉഹിബ്ബു കസീറൻ, അതേ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. നഅം അന ഉഹിബ്ബു കസീറൻ എന്നുള്ളത് എവിടെ വരും? ഇവിടെ വരും. ഇപ്പൊ ഷായിർ ചോദിച്ചു, ഭീമ എന്തുകൊണ്ടാന്ന് ചോദിച്ചു. അപ്പോ സാബിർ പറഞ്ഞു, ഹിയ, ഈ ഭാഷ എന്നുള്ളത് ഏറ്റവും മികച്ച ഭാഷയെന്ന് പറഞ്ഞില്ലേ, അഗ്നൽ ലുഗത്തിൽ ആലം, ഇതാണ് ഇവിടെ വരേണ്ടത്. ഇനി മാഷാല്ലാ, മാഹിയ ഖുസൂസിയത്തിൽ യൗം, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? അൽ യൗം ഡിസംബർ അസ്സാമിനാഷ അല്ലേ, ഡിസംബർ 18 അതെന്താണ്? അൽ യൗമുൽ ആലമീ ലിൽ ലുഗത്തിൽ അറബിയ. ഷായിർ ചോദിച്ചു, അൽ ലുഗത്തുൽ അറബിയ, ഷായിർ അൽ ലുഗത്തുൽ അറബിയ ഏതാണ്? ലുഗത്തുൽ ഖുർആൻ അല്ലേ, അറബി ഭാഷ ഖുർആന്റെ ഭാഷയാണ്. പിന്നെ ലിമ ജിഅ്തഹുന, നീ എന്തിനാണ് ഇവിടെ വന്നത്? അപ്പൊ പറഞ്ഞു, ലി ഇൻഷാദ് പാടുവാൻ, എന്ത് മന്ദൂ കവിത പാടുവാനാണ് വന്നത്. അപ്പൊ ആഷാർ അഹ്സൻ മാഷാല്ലാ, അഹ്സൻ മിടുക്കൻ എന്ന് പറഞ്ഞു. സാബിർ സ്വാഭാവികമായും ശുക്രൻ, ഷായിർ അഫ്വൻ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, ഇതാണ് ആ ഹിവാർ നമുക്ക് പൂരിപ്പിക്കാനുള്ളത്. ഇനി അതിന് താഴെ അഞ്ച, നഖ്റ തർജ്ജമത്തുൽ ഹയാദി താലിയ വനു അബ്ബി അൽ ഇസ്തിമാറ, താഴെയുള്ള പാരഗ്രാഫ് വായിച്ച് ഇസ്തിമാറ പൂരിപ്പിക്കാനാണ്. ഇപ്പൊ ഉലിദ മുഹിയുദ്ദീൻ അഹമ്മദ് ബിൻ ഖൈറുദ്ദീൻ, അദ്ദേഹം മുഹിയുദ്ദീൻ അഹമ്മദ് ബിൻ ഖൈറുദ്ദീൻ ജനിച്ചു. ബി മക്കത്തുൽ മുക്കറമ മക്കയിൽ, ഫി നവംബർ സനത്ത് അൽഫിൻ വ സമാനിമിയത്തിൻ വ സമാനിം വ സമാനീൻ, 1858. വഹുവ ആലിമും മഷ്ഹൂറും വ സഈമുൻ കബീർ, അദ്ദേഹം ഒരു എന്താണ് പ്രസിദ്ധനായ പണ്ഡിതനും വലിയ നേതാവുമാണ്. വാലിദുഹു ഖൈറുദ്ദീൻ, അദ്ദേഹത്തിൻ്റെ വാപ്പയുടെ പേര് ഖൈറുദ്ദീൻ ആണ്. ഓ വാലിദത്തുഹു അതിയ, ഇപ്പൊ ഉമ്മയുടെ പേര് അതിയ എന്നാണ്. ലഖബുഹു അബുൽ കലാം ആസാദ്, അദ്ദേഹത്തിൻ്റെ വിളിപ്പേര് അബുൽ കലാം ആസാദ് എന്നാണ്. അപ്പൊ അബുൽ കലാം ആസാദിന്റെ മുഴുവൻ പേര് ശരിക്കുള്ള പേരാണ് മുഹിയുദ്ദീൻ ബിൻ മുഹിയുദ്ദീൻ അഹമ്മദ് ബിൻ ഖൈറുദ്ദീൻ എന്നുള്ളത്. ഖാൻ അവ്വലു വസീറു താലീം ഫിൽ ഹിന്ദ് ബഅദൽ ഇസ്തിഖ്ലാൽ, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു അദ്ദേഹം. അല്ലഫ അദീദം മിനൽ കുത്തുബ്, ധാരാളം പുസ്തകങ്ങൾ രചിച്ചു. അഹമ്മുഹ തർജുമാനുൽ ഖുർആൻ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് തർജുമാനുൽ ഖുർആനാണ്. തൂഫിയ ബി ഡൽഹി ഫി ഫെബ്രായർ സനത്ത് അൽഫിൻ വ തിസമിയത്തിൻ വസമാനിൻ വ ഹംസീൻ, 1957
ഫെബ്രുവരിയിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. അപ്പം അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ഇസ്മുൽ കാമിൽ എന്താണ്, ഇതാ വരിക അല്ലെ, മുഹിയുദ്ദീൻ ബിൻ അഹമ്മദ് ഖൈറുദ്ദീൻ. ഇസ്മുൽ വാലിൽ, വാപ്പയുടെ പേര് എന്താ പറഞ്ഞ്, വാലിദ് ഖൈറുദ്ദീൻ. പിന്നെ ഇസ്മുൽ വാലിദ അതിയ, അതിവിടെ എഴുതണം. ഓക്കെ. ലഖബ്, വിളിപ്പേര് അബുൽ കലാം ആസാദ്. പിന്നെയോ, മക്കാനുൽ വിലാദ, ജനിച്ച സ്ഥലം എവിടെയെന്നാ പറഞ്ഞ്, മക്കത്തുൽ മുക്കറം അല്ലെ, മക്കയിൽ നിന്നല്ലേ പറഞ്ഞ്. അതെ. ഇനി ആമുൽ മീലാദ്, ജനിച്ച വർഷം 1888 അല്ലെ. ഇനി ആമുൽ മൻസിബ്, അദ്ദേഹത്തിൻ്റെ സ്ഥാനം, മൻസിബ്, പ്രത്യേകം പഠിക്കേണ്ട വാക്കാണ് മൻസിബ്, സ്ഥാനം. അത് ആരാണ്, വസീർ, അവ്വലു വസീറു തഅലീം ഫിൽ ഹിന്ദ് അല്ലേ, ബഅദൽ ഇസ്തിഖ്ലാൽ എന്നാണ് കൊടുക്കേണ്ടത്. ഇനി മുഅല്ലഫാത്ത്, രചന, അദ്ദേഹത്തിൻ്റെ രചന, തർജുമാൻ ഖുർആൻ. പിന്നെ ആമുൽ വഫാത്ത്, മരിച്ച വർഷം 1957. പിന്നെ 58 മക്കാനുൽ വഫാത്ത്, എന്താണ് മരിച്ച സ്ഥലം എവിടെയാണ്, ഡൽഹി. അപ്പം അത്രയാണ് എന്താണ് അദ്ദേഹത്തിൻ്റെ ഇസ്തിമാർ. അത് നോക്കി നമ്മൾ ഇതിലെല്ലാം എല്ലാ ഉത്തരങ്ങളുണ്ട്, നോക്കി എഴുതുക മാത്രമേ വേണ്ടുള്ളൂ. ഇനി അവസാനത്തെ നഖ്റഉ നസ്വ നുകബ്ബിനുൽ അസ്ഇല, താഴെയുള്ള നെസ് വായിച്ചിട്ട് അതിൽ ചോദ്യങ്ങൾ ഉണ്ടാക്കണം. ചോദ്യങ്ങൾ ഈ വാക്കുകൾ ഉപയോഗിച്ചാണ് ചോദ്യങ്ങൾ ഉണ്ടാക്കേണ്ടത്. എന്താണ്, വുലിദ ജവഹർലാൽ നെഹ്റു ഫി അറാബി അഷർ മിൻ നവംബർ സനത്ത് അൽഫിൻ വ സമാനിമിയത്തിൻ വ തിസ്ഇൻ വ സമാനീൻ, 1889 അദ്ദേഹം ജനിച്ചത് അല്ലേ. ഹു അവ്വൽ റൈസ് വസ്രാൽ ഹിന്ദ്, ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രിയാണ്. വുലിദ ബി ഇലഹാബാദ്, ഇലഹാബാദിൽ ജനിച്ചു. വാലിദുഹു മോത്തിലാൽ നെഹ്റു വ വാലിദത്തുഹു സൗരഭ റാണി അല്ലേ. അച്ഛൻ്റെ പേര് മോത്തിലാൽ നെഹ്റു എന്നാണ്, വാലിദത്ത് സൗരഭ റാണിയാണ്. കത്തബ അദീദ മിനൽ കുത്തുബ് മിസ്ല ഇഖ്തിഷാഫുൽ ഹിന്ദ്, ഇഖ്തിഷാഫുൽ ഹിന്ദ് എന്ന പുസ്തകം പോലുള്ള കുറേ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. വഹുവ മഅറൂഫുൻ ലദൽ അത്ഫാൽ, കുട്ടികൾക്കിടയിൽ അദ്ദേഹം അറിയപ്പെടുന്നത് ബിഷാഷാജി എന്നാണ്. കാന നെഹ്റു യുഹിബ്ബുൽ അത്ഫാല വൽ അസ്ഹാറ കസീർ, അദ്ദേഹം കുട്ടികളെയും പൂക്കളെയും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. ഇഫ്തഫൽ യൗമ മീലാദിഹി യൗമുൽ അത്ഫാൽ, അദ്ദേഹത്തിൻ്റെ ജനന ദിവസം ശിശുദിനമായി ആചരിക്കുന്നു. ഇവിടെ ചോദ്യം, മൻ, ആര്, ഐ, എന്ത്, മാതാ, എന്താണ്, മാ, അത് ഒരേ അർത്ഥത്തിലാണ് എന്ത് എന്നുള്ളത്. ഐന, എവിടെ, മത്ത, എപ്പോൾ, ഇത് വെച്ചാണ് നമ്മൾ ചോദ്യങ്ങൾ ഉണ്ടാക്കേണ്ടത്. അപ്പം ഇതിൽ മൻ, മൻ എന്നുള്ളത് ആര് എന്നാണ്, നമുക്കിത് ഈ പാരഗ്രാഫ് മനസ്സിലായല്ലോ. അപ്പം ഇത് വെച്ചൊരു ചോദ്യം പറയൂ അല്ലേ, ആരാണ് എന്താണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പിതാവ്. അപ്പോൾ മൻ ആര്, വാലിദു ജവഹർലാൽ നെഹ്റു, മൻ വാലിദു ജവഹർലാൽ നെഹ്റു, അതുപോലെ മൻ വാലിദത്തു ജവഹർലാൽ നെഹ്റു, രണ്ട് ചോദ്യവും ചോദിക്കാം അല്ലേ. പിന്നെ പിന്നെ ഐ, ഐ എന്ന് പറഞ്ഞാൽ ഏത് എന്നാണ് അല്ലേ, ഏത്. അപ്പം എങ്ങനെ പറയാം, നമുക്ക് ഏത് ദിവസമാണ് ശിശുദിനമായി ആചരിക്കുന്നത് അല്ലേ, അങ്ങനെ പറയാം. അയ്യു യൗമിൻ യുഹ്തഫൽ യൗമൽ അത്ഫാൽ അല്ലേ, ഐ യൗമിൻ യുഹ്തഫൽ യൗമൽ അത്ഫാൽ, യൗമ മീലാദിഹി എന്നാണ് അതിൻ്റെ ഉത്തരം വരിക അല്ലേ. അയ്യു യൗമിൻ യുഹ്തഫൽ യൗമുൽ അത്ഫാൽ, അത് രണ്ട്. മാത അല്ലേ, മാത എന്ന് വെച്ചാൽ എന്ത്, മാത അല്ലേ, അദ്ദേഹം എന്താണ് എഴുതിയത് അല്ലേ, മാത കത്തബ, അദ്ദേഹം എന്താണ് എഴുതിയത്, കത്തബ അദദൻ മിനൽ കുത്തുബ്, അതാണ് ഉത്തരം. ഓക്കെ. പിന്നെ മാ, മാ ലഖബുഹു എന്ന് ചോദിക്കാം, മാ ലഖബുഹു, അദ്ദേഹത്തിൻ്റെ വിളിപ്പേരെന്താണ്, ഷാഷാജി, അതൊരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ഐന, എവിടെ എന്നോ, ഐന ഉലിദ ജവഹർലാൽ നെഹ്റു അല്ലേ, ഐന ഉലിദ ജവഹർലാൽ നെഹ്റു. മത്ത ഉലിദ ജവഹർലാൽ നെഹ്റു, എപ്പോൾ ജനിച്ചു, എവിടെ ജനിച്ചു, അങ്ങനെ ചോദ്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇത്രയാണ് ഇതിൽ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. അപ്പോൾ ഇത് ഇത് കുറച്ച് വർഷം മുമ്പത്തെയാണ്, പുതിയ പാറ്റേണിൽ ഒന്നാമത്തെ സെക്ഷനിൽ പാരഗ്രാഫ് തന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനാണ് ഉണ്ടാവുക. അതുമാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ നന്നായി പഠിച്ച് തയ്യാറാവുക. ശാല ഈ പരീക്ഷയ്ക്ക് ശേഷം ആ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ
അതും കൂടി കണ്ടു നോക്കുക. നിങ്ങൾക്ക് അത്ര മാർക്ക് കിട്ടുമെന്ന് അറിയാൻ പറ്റുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ വരെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.